എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങി എന്നോട് കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല. ഞാൻ കടുത്ത ജോലികളൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ലല്ലോ, എങ്കിലും ഇന്ന് ഒരു 4 മണി സ്നാക്സ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരി, അതായത് ബോയിൽഡ് റൈസ് പറയും, നമ്മൾ ചോറ് വെക്കുന്ന അരി. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ചമ്പാവരി എന്നാണ് പറയാറുള്ളത്. അതിനെ കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചേക്കാണ്. അതിനെ ഞാൻ ഇതിലേക്ക് തട്ടി വറുക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് ഇതിനെ ഞാൻ നല്ല മൂപ്പിച്ച് വറുക്കാൻ പോകും. വറുത്തതിന് ശേഷം അടുത്ത പരിപാടി കാണിക്കാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. ഞാൻ വറുത്തെടുക്കട്ടെ. പാകമായിട്ടുണ്ട്, വറുത്ത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതിന് തണുത്തതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം 4 മണി സ്നാക്സ് ഉണ്ടാക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഞാൻ നേരത്തെ ചോദിച്ചില്ലേ. ഇന്നലെ നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിൽ വാഷിംഗ് മെഷീൻ പൊട്ടിത്തെറിച്ചു. ഗംഗാനൂർ നെല്ലിവിള വീട്ടിൽ. ഇതിനു മുമ്പ് നമ്മൾ ഗ്യാസ് പൊട്ടിത്തെറിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ ധാരാളം. വാഷിംഗ് മെഷീൻ പൊട്ടിത്തെറിച്ചു എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷെ ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നു, അവരെല്ലാം പുറത്ത് പോയിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ആപത്തൊന്നും സംഭവിച്ചില്ല. തണുത്തതിന് ശേഷം ഞാൻ മിക്സിയിൽ വെച്ച് പൊടിക്കുന്നതാണ്. മൂപ്പിച്ച് വറുത്ത അരി ഞാൻ പൊടിച്ചെടുത്തു, നല്ലതുപോലെ പൊടിച്ചെടുത്തു. ചെറിയ തരിതരിപ്പായിട്ട് കിടക്കുന്നുണ്ട്. അതേക്കൊള്ളൂ. അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ തേങ്ങ ചേർക്കുന്നു. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഇത് ജാഗറി പൗഡർ, ശർക്കര പൊടിയാണ്. ഇത് വാങ്ങിയാൽ നമുക്ക് ശർക്കര ചെത്തേണ്ട ആവശ്യമില്ലല്ലോ, ഈസിയില്ലേ. ഏതിൻ്റെ നോക്കട്ടെ, ഡബിൾ ഹോഴ്സ് ജാഗറി പൗഡർ 400 ഗ്രാമാണിത്. 400 ഗ്രാം 65 രൂപ. ഇത് നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇതാ കണ്ട, നമുക്ക് നല്ല സൗകര്യത്തിൻ്റെ ഇരിക്കുന്നത്. മറ്റത് ചെത്തേണ്ടി വരും. ഇതാകുമ്പോൾ ഈസി മെത്തേഡ്. പിന്നെ ആവശ്യമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാം. ഇതിനെ ഞാൻ നന്നായി കുഴയ്ക്കുന്നു. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കട്ടെ. മിക്സ് ചെയ്തു, അങ്ങനെ റെഡിയായി. ഇതിൻ്റെ പേര് അരിപ്പൊടി എന്നാണ്. ഇതിന് നമുക്ക് തേങ്ങയും ശർക്കരയും ഒരുമിച്ച് ചേർത്ത് മിക്സിയിൽ ഒന്നുകൂടെ അടിച്ചിട്ട് ഉരുട്ടിയെടുത്ത ചമ്പാ ഉണ്ട എന്ന് പറയും. ഞാനിപ്പോൾ ഇതിന് പഴം ഉപയോഗിച്ച് കുഴച്ച് കഴിക്കാൻ പോവുകയാണ്. പഴം ഇല്ലാതെയും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും ഒരു 4 മണിക്കുള്ള സ്നാക്സ്. ഇതിനോടൊപ്പം കുടിക്കുന്ന ഡ്രിങ്ക് കട്ടൻ ചായയാണ്. അതും റെഡിയാക്കി. ഇത്രയും സമയം, ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.